എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് തമിഴ്നാട് തേനി ജില്ലയിലാണ്. തേനി ജില്ലയിൽ പുതിയൊരു മാറ്റം കുറിച്ചുകൊണ്ട് ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുന്നു. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ കൂടുതൽ വിവരങ്ങൾ ആയി കണ്ടിട്ട് വരാം. ഈ കഴിഞ്ഞ മെയ് മാസം തേനി ജില്ലയിൽ 12 വർഷത്തിന് ശേഷം റെയിൽവേയുടെ അനൗൺസ്മെൻറ്റ് ഉയരുന്നു. ഒപ്പം ഇടുക്കിക്കാരുടെ സന്തോഷവും. കാരണം ജില്ലയിലെ റെയിൽവേ സ്വപ്നങ്ങൾക്ക് പച്ചക്കൊടി ഉയർത്താനായിട്ടില്ലെങ്കിലും അതിർത്തി ജില്ലയായ തേനിയിൽ ട്രെയിൻ എത്തിച്ചേർന്നിരിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ഇടുക്കിക്കാർ. സുഗന്ധവ്യഞ്ജനങ്ങളുടെ ചരിത്രവും പേറി ഈ റെയിൽവേ തേനിയുടെ പാളങ്ങളിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഇതിനെ കാർഡമം എക്സ്പ്രസ് എന്നുകൂടി വിളിക്കുന്നു. ജില്ലയിലെ വാണിജ്യ നേട്ടത്തിന് കാരണമാകാൻ ഇത് സഹായകമാണ്. തേനിയിൽ നിന്നും ബോഡിനായ്ക്കലിലേക്കുള്ള 17 കിലോമീറ്റർ റെയിൽവേ പാത കൂടി നീട്ടിയാൽ മൂന്നാറിലേക്കുള്ള യാത്ര വളരെ അടുത്താവുന്നു. 450 കോടി രൂപയാണ് ഇതിനായി ചിലവാക്കിയിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടുകൂടി ബോഡിനായ്ക്കലൂർ വരെ ട്രെയിൻ എത്തിക്കുമെന്ന് തമിഴ്നാട് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ബോഡിനായ്ക്കലൂരിൽ നിന്ന് മൂന്നാറിലേക്കുള്ള ദൂരം വെറും 60 കിലോമീറ്റർ മാത്രമാണ്. ജില്ലയിലെ ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്നുള്ള പദവി കൂടി ഇതിന് ലഭിക്കും. നിലവിൽ കോട്ടയം ജില്ലയിലാണ് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ. ഇത് 140 കിലോമീറ്റർ അകലെയാണ്. തേനിയിൽ നിന്ന് ലോവർ പെരിയാറിലേക്ക് റെയിൽവേയുടെ പാത നീട്ടിയാൽ കോളടിക്കുന്നത് കട്ടപ്പന, നെടുങ്കണ്ടം, പീരുമേട് താലൂക്കിലെ ആളുകൾക്കാണ്. ഭാവിയിൽ ശബരിമലയുമായിട്ട് ബന്ധിപ്പിക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. ഇതിനായി 1997 റെയിൽവേയിൽ നടത്തിയ ഒരു സർവേയിൽ നടത്തിയിരുന്നു. ഇത് ലാഭം 2.2% ആയതുകൊണ്ട് ഈ പദ്ധതിയിൽ നിന്ന് ഇവർ പിന്മാറി. ഇടുക്കിയിൽ നിന്ന് സുഗന്ധവിലകൾ മറ്റു തമിഴ്നാട്ടിലെ മേഖലകളിലേക്ക് വ്യാപിക്കുന്നതിനും തമിഴ്നാട്ടിലെ പച്ചക്കറികൾ പലചരക്ക് സാധനങ്ങളും ഇടുക്കിയിലേക്ക് എത്തിക്കുന്നതിന് സുഗമമായ ചരക്ക് നീക്കമാറ്റത്തിന് സഹായമാകുന്നു. തമിഴ്നാട്ടിൽ പഠിക്കുന്ന കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വലിയൊരു അനുഗ്രഹമായി മാറുന്നു. അടിമാലിയിൽ നിന്ന് 90 കിലോമീറ്ററാണ് ബോഡിനായ്ക്കലൂരിലേക്ക്. മൂന്നാറിൽ നിന്ന് 70 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. രാജാക്കാട് നിന്ന് 65 കിലോമീറ്ററും നെടുങ്കണ്ടത്ത് നിന്ന് 65 കിലോമീറ്ററും കട്ടപ്പനയിൽ നിന്ന് 66 കിലോമീറ്ററും മാത്രമാണ് ബോഡിനായ്ക്കലൂരിലേക്കുള്ള ദൂരം. ടൂറിസം മേഖലയിൽ തേക്കടി, രാമക്കൽമേട്, ഇടുക്കി തുടങ്ങിയ ഏരിയകളിലേക്ക് സഞ്ചാരികൾ എത്തിച്ചേരുന്നതിനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇതിനൊക്കെ സഹായമായി കുമളിയിലെ 7 കോടി രൂപ മുടക്കി ഒരു ബസ് ടെർമിനലും തമിഴ്നാട് സർക്കാർ രൂപീകരിക്കാൻ ഉദ്ദേശിക്കുന്നു. ഇങ്ങനെ തമിഴ്നാട്ടിലുള്ള തീർത്ഥാടകർക്ക് ശബരിമലയിൽ എത്തുന്നതിനും ഇടുക്കിയിലുള്ള തീർത്ഥാടകർക്ക് വെള്ളാങ്കണ്ണി, തിരുപ്പതി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക്, പളനി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനും വളരെ സഹായമാകുന്ന രീതിയിലുള്ള ഒരു യാത്രാമാർഗമാണ് ഈ റെയിൽവേ. അങ്ങനെ നമ്മൾ തേനിയിൽ എത്തിച്ചേർന്ന് തേനി മെയിൻ റോഡിൽ നിന്ന് ഇടത്തെ സൈഡിൽ കൂടെ കയറിയാണ് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്. ദേ അങ്ങോട്ട് നോക്കി, ആ വലത്തെ സൈഡ് കാണുന്ന ചെറിയ മതിൽ കണ്ടോ, അതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പാത പോകുന്ന ഒരു മതിൽ. ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അതിമനോഹരമായ നീല വെള്ള കളറുകളിൽ പൂശിയ ഭിത്തിയാണ് അതിൻ്റെ എല്ലാം ചുറ്റുവട്ടത്ത്. അങ്ങനെ നമ്മൾ അതിൻ്റെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിശാലമായ ഒരു പാർക്കിംഗ് സംവിധാനത്തോടു കൂടിയാണ് ഇത് സിസ്റ്റമാറ്റിക്കായി ചെയ്തിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഈ സമയത്ത് ചെല്ലുന്ന സമയത്ത് വണ്ടികളൊന്നും അധികം ഇല്ല, കുറച്ച് ബൈക്കുകൾ മാത്രമേ ഉള്ളൂ. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ 2 സമയത്ത് മാത്രമേ ഇവിടെ ട്രെയിൻ ഓടുന്നുള്ളൂ. അതായത് മധുരയിൽ നിന്ന് രാവിലെ 6 മണിക്ക് ഒരു ട്രെയിൻ തേനി ജില്ലയിലേക്ക് വരും, തേനി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നു. ഇവിടുന്ന് ഉള്ള ആളുകളെല്ലാം ഇറക്കിയിട്ട് പിന്നെ വൈകിട്ട് തിരിച്ച് 5:45-6 മണിയോടുകൂടി അടുത്ത സർവീസാണ് തുടങ്ങുന്നത്. ഇതാണ് പുതിയ തേനി റെയിൽവേ സ്റ്റേഷൻ. ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് എല്ലാ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ അതിഗംഭീരമായ രീതിയിലുള്ള ഒരു തലയെടുപ്പോട് കൂടി നിൽക്കുന്ന ഒരു കൊടിമരവും അതിൽ പാറിപ്പറക്കുന്ന ഒരു ദേശീയ പതാകയും കാണുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വലിയൊരു ദേശീയ പതാക തന്നെ കാണുന്നത്.
എല്ലാ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ ഇത്രയും ഒരു വലിയ ഒരു കൊടിമരവും ഒരു ദേശീയ പതാകയും നിർബന്ധമായും കാണണമെന്നുള്ളതാണ് നിയമം എന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം. അകത്തേക്ക് പോകുന്ന പ്രവേശന കവാടമാണിത്. ഇതുവഴി ടൈലുകൾ പാകിയിരിക്കുന്ന ഒരു വഴിയുണ്ട്, അതുവഴിയാണ് നമ്മൾ കയറി പോകുന്നത്. ചുറ്റും മരങ്ങളെല്ലാം വെച്ച് നല്ല രീതിയിൽ മനോഹരമാക്കിയിരിക്കുന്നു. തണലേകുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ മരങ്ങൾ ഇവിടെ ചെറിയ ചെറിയ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഒരു വൃന്ദാവനം പോലെ ചുറ്റും ഇഷ്ടംപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചാരിക്കിടക്കുകയായിരുന്ന ഗേറ്റ് പയ്യെ തള്ളി തുറന്നുകൊണ്ട് ഞങ്ങൾ അകത്തേക്ക് കയറി. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ അതിമനോഹരമായ കുറച്ച് ശില്പങ്ങൾ എല്ലാം വരച്ചു വെച്ചിട്ടുണ്ട് ഭിത്തിയിൽ. നല്ല രസമാണ് അതെല്ലാം കാണുന്നതിന് വേണ്ടിയിട്ട്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ ചുവർ ചിത്രങ്ങൾക്ക് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു പടമുണ്ട് അതിൽ. അതേപോലെ തന്നെ ലോവർ പെരിയാർ, ഈ അവിടുത്തെ വൈദ്യുതി ഉണ്ടാക്കുന്ന ഒരു വെള്ളച്ചാട്ടം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചുള്ള ഒരു അതിമനോഹരമായ ഒരു ചുവർ ചിത്രമാണ് നമുക്ക് ഇവരുടെ ഈ ഓഫീസ് റൂമിൽ കാണാൻ പറ്റുന്നത്. ഇതിനകത്ത് ഒരു റേഡിയോ സ്റ്റേഷനാണുള്ളത്. ഇവിടെ 2 ജീവനക്കാർ, റേഡിയോ ഓപ്പറേറ്റർമാരായിട്ടുള്ള 2 ജീവനക്കാരാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ശുചീകരണ തൊഴിലാളികളായിട്ട് ഒരു 3 പേരും, അങ്ങനെ മൊത്തം 5 പേരാണ് നിലവിൽ ഉള്ള ഒരു സംവിധാനം അവിടെ ഉള്ളത്. പിന്നെ നിലവിൽ ഒരു ട്രെയിനാണ് ഇവിടെ സർവീസ് ചെയ്യുന്നത്. രാവിലെ വരുന്ന ട്രെയിൻ ഇവിടെ നിർത്തിയിടുകയും വൈകിട്ടത്തോടു കൂടിയാണ് ഈ ട്രെയിൻ തിരിച്ച് പോകുന്നത്. ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നതിനുള്ള സംവിധാനമാണ് ഇത്. പുതിയതായിട്ട് നിർമ്മിച്ചതായതുകൊണ്ടും ഇവിടെ ആളുകൾ ചുമ്മാ കയറിയിരുന്ന ആൾക്കാർ പഠിക്കുകയും ചെയ്യുന്നൊക്കെയുണ്ട്. ഇവിടുത്തെ വിദ്യാർത്ഥികളായിരിക്കാം ഒരുപക്ഷെ. നല്ല കാഴ്ചകളാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ബോഡിനായ്ക്കല്ലൂരിലേക്കുള്ള പാത വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തി വരുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ അവിടെ പ്ലാറ്റ്ഫോം റെഡിയാക്കുന്നു. അതേപോലെ തന്നെ പുതിയ സ്ലാബുകൾ വാർത്ത് എല്ലാം റെഡിയാക്കുന്നതാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് സഹ്യപർവ്വത നിരയാണ്. നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു അതിര് എന്ന് പറയുന്നത് സഹ്യപർവ്വത നിരകളാൽ മൂടപ്പെട്ടതാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഈ സഹ്യപർവ്വത നിരകൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അങ്ങ് അകലെ അതാണ് ട്രെയിനിൻ്റെ എൻജിൻ ഭാഗം. നമുക്ക് അങ്ങോട്ട് പോകാം. ഇവിടെ ആൾക്കാർക്ക് കാത്തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ കസേരകളൊക്കെ പണിത് വെച്ചിരിക്കുന്നു. കുടിജലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു 2-3 ടാപ്പുകൾ എല്ലാം അവിടെയുണ്ട്.
പിന്നെ ഈ ബോഗികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ബോഗികൾ മധുരയിൽ നിന്നുള്ളതാണെങ്കിലും നമ്മുടെ ഡൽഹിയിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്നതാണ്. ഡൽഹിയിൽ ഓടിക്കൊണ്ടിരുന്ന ഏതോ ഒരു ട്രെയിനിൻ്റെ ബോഗികളാണ് ഇത് കൂടുതലും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ട്രെയിനുകൾ ഡീസൽ എഞ്ചിൻ വെച്ചുള്ള ഇതാണ്, ഇലക്ട്രിക് ട്രെയിനുകളല്ല. പുകയൊക്കെ ഉണ്ട്, അന്തരീക്ഷ മലിനീകരണമൊക്കെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇത് ലോവർ ക്യാമ്പിലേക്ക് നീട്ടുകയാണെങ്കിൽ ഇവിടുന്ന് ഇലക്ട്രിക് ട്രെയിനുകൾ വിട്ടുകൊടുക്കും എന്നാണ് നിലവിൽ റെയിൽവേ അധികൃതർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടം വരെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇലക്ട്രിക് റെയിൽവേ തരാമെന്നുള്ള രീതിയിലാണ് അവിടെയുള്ള ആൾക്കാർ സംസാരിച്ചത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ചെറിയൊരു സാഹസികമാണെങ്കിലും റെയിൽവേ അധികൃതർ ഇതിന് അനുവാദം തന്നതൊന്നുമല്ല. ഈ നൈസായിട്ട് ഞാൻ അതിൻ്റെ മണ്ടക്കരെ ഒന്ന് നടന്നു നോക്കിയതാണ്. ഇത് കഴിഞ്ഞിട്ട് കയ്യിൽ നോക്കിയപ്പോൾ നല്ല കരിയായിരുന്നു. ഇത് ഇലക്ട്രിക്കല്ല, ഡീസൽ എഞ്ചിനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിലെ കറയും കരിയും എല്ലാം നമ്മുടെ കയ്യെ പറ്റി. ഇങ്ങനെയൊന്നും അവർ സമ്മതിക്കത്തില്ല. അവിടെ നിന്ന് നോക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നൈസായിട്ട് അങ്ങനെ ചെയ്തതാണ്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും ഓഫീസ് റൂമിലെത്തി. അവിടെ ഒരു കർഷകനെ കാണാം. കർഷകൻ കലപ്പയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. പിന്നെ വലിയൊരു ആനയെ കാണാം. അതേപോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ മീനാക്ഷി അമ്മൻ കോയിൽ, അതിൻ്റെ നേരെ താഴെ ഒരു ചേച്ചി കുടമൊക്കെ ആയിട്ടെങ്കിലും തൈപ്പൂയത്തിനാണെന്ന് തോന്നുന്നു. വൈഗ ഡാമിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ഒരു പുലിയുടെ തല കാണാം. പിന്നെ ജല്ലിക്കെട്ടിൻ്റെ പിന്നെ മുന്തിരി പടർപ്പുകൾ. കൃഷിയാണ് അവർ മെയിനായിട്ട് ഇതിനകത്തെല്ലാം കാണിച്ചിരിക്കുന്നത്. കൃഷിഭൂമിയിലാണല്ലോ അവരുടെ ജീവിതം എല്ലാം നടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ദൈവഭക്തിയോടുള്ള ഇതും സംസ്കാരത്തെയും എല്ലാം ഇതിനകത്തോടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് ഒരു ആവേശം നമ്മുടെ ജീവിതത്തിൽ. ഇങ്ങനെ ഈ മൂവർണ്ണക്കോടി പറക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഭിമാനം ഉണ്ടല്ലോ. ഇതിൻ്റെ ചോട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു ഊർജ്ജം ഉണ്ടല്ലോ. ഇതാണ് ഇന്ത്യക്കാരന് വേണ്ടത്. എന്ന രസമാണ്. മനുഷ്യൻ്റെ ഒരു സിരകളിലൂടെ ഓടുന്ന രക്തത്തിൻ്റെ കളറും സമാധാനത്തിൻ്റെ കളറും ഐശ്വര്യപൂർണ്ണമായ ഈ പ്രകൃതിയുടെ കളറും കൂടെ കൂട്ടിച്ചേരുന്ന ഒരു പതാകയ്ക്ക് മുന്നിൽ
നമ്മളിങ്ങനെ അന്തസ്സോടുകൂടി തല ഉയർത്തി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു അഭിമാനം ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ തേനി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിടവാങ്ങുകയാണ്. വീണ്ടും സഹ്യൻ്റെ മടിത്തട്ടിലേക്ക് പുതിയ കാഴ്ചകളും രൂപങ്ങളും കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും പുറപ്പെടുകയായി. അടുത്ത വീഡിയോയിൽ കാണാം. അങ്ങനെ ഇടുക്കി ജില്ലയ്ക്ക് അടുത്തും തേനി ജില്ലയിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ മലഞ്ചരക്ക് സാധനങ്ങളും മറ്റും കൈമാറ്റം ചെയ്യുന്നതിന് ഇതൊരു സഹായമായി തീരട്ടെ. ഇന്ന് ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നു. കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി.